ഞാൻ സാമി. നമ്മളുള്ളത് ഇൻലെറ്റ് റേസിംഗിലാണ്. നമ്മൾ അവിടെ ഒരു വീഡിയോ ചെയ്തിരുന്നു മുമ്പ് യമഹയുടെ റിൻഡേട്ടനോടെയാണ്. അപ്പോൾ ഇന്ന് ഇമ്പൾസ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇപ്പോൾ സെയിം നമ്മൾ റേസ് ഡേയുടെ അന്ന് തന്നെയാണ് 8th സൺഡേ. അപ്പോൾ ഇത് ഇന്ന് കൊണ്ടുവരാൻ കാരണം വെച്ചാൽ റേസ് ട്രാക്കിൽ ഫുള്ള് വെള്ളമാണ്, ചെളി. അപ്പോൾ വെച്ചാൽ ഈ വണ്ടി ഇറക്കണില്ല. എന്താ വെച്ചാൽ നമുക്ക് ഈ ടയർ ഈ സൈസ് പറ്റില്ല. അപ്പോൾ അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ വെച്ചാൽ വണ്ടി ഓപ്പൺ ഫിൽറ്ററും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വേറെ എഞ്ചിൻ സീസാവാൻ വേറെ കുറച്ച് പ്രോബ്ലംസ് ഉള്ള കാരണമാണ് ഇറക്കാത്തത്. അപ്പോൾ വണ്ടി ഓൾറെഡി ഡിസ്മാൻഡിൽ ചെയ്തിട്ട് നമ്മൾ ബോഡി കിറ്റൊക്കെ പുതിയത് കയറ്റിയിട്ടുണ്ട്. ടാങ്ക്, സൈഡ് കവർ, പിന്നെ DPF, ഇന്നർ ഔട്ടർ ഇതൊക്കെ ചെയ്തു. ഫിലിം അടിച്ചിട്ടുണ്ട് അപ്പോൾ സ്ക്രാച്ച് ആവാണ്ടിരിക്കാൻ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചേസും ബാക്കി സാധനങ്ങളൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യണം. അപ്പോൾ വണ്ടി ഫുള്ള് ഡിസ്മാൻഡിൽ ചെയ്യണം. പിന്നെ ചെറിയൊരു വണ്ടി ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി കംപ്ലീറ്റ്ലി റീഫിറ്റ് ചെയ്യണം. അപ്പോൾ അതിനാണ് റിൻഡേട്ടനോട് വന്നിട്ടില്ല. അപ്പോൾ കാർബറേറ്ററും പുതിയത് വെച്ചിരുന്നു. അപ്പോൾ നമുക്കിനി ആളുടെ ചോദിക്കാതെ എങ്ങനെയാണ് ആൾ ചെയ്യാനുള്ള ഉദ്ദേശം എന്നുള്ളത് ചോദിച്ചു നോക്കാം. അപ്പോൾ റിൻഡേട്ടൻ ഇപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇപ്പോൾ പറഞ്ഞുള്ളത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാനുള്ള ഉദ്ദേശം? എങ്ങനെയാണ് ചേസ് കറക്റ്റ് ചെയ്യണ്ടേ? അത് അയച്ച് നമുക്ക് ഫസ്റ്റ് ബെൻഡ് ചെയ്യാം. കറക്റ്റ് അതാക്കിയതിന് ശേഷം നമുക്ക് പെയിൻറ്റിങ് ചെയ്യാം. ചേസും ഈ ബോഡി കളർ ചെയ്യണ്ടല്ലോ. നമുക്ക് ചെയ്യേണ്ടത് ഇപ്പോൾ ഈ പോർഷൻ അല്ലേ? അതെ അതെ അതെ. സിൽവർ പാർട്സും ബ്ലാക്ക് പാർട്സ് അല്ലേ? അതെ. ആ ഒറിജിനാലിറ്റി പോലെ ചെയ്താൽ ഒറിജിനാലിറ്റി സെയിം സ്റ്റോക്ക് ആയിട്ട്. പിന്നെ ജെറ്റിങ് കറക്റ്റ് ചെയ്യല്ലോ. കറക്റ്റ് ചെയ്യണം. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഓൺലൈൻ അയച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലാസ്റ്റ് ജെറ്റ് കൊണ്ടുണ്ടല്ലോ. ഇപ്പൊ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഐഡ്ലിങ് കറക്റ്റ് അല്ല. കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ്. അപ്പൊ കറക്റ്റ് നമുക്ക് അത് നമുക്ക് കറക്റ്റ് ട്രാക്ക് കൊണ്ടുപോയിട്ടേ എല്ലാം കഴിഞ്ഞിട്ട് ട്രാക്കേ പോകും. അടുത്ത ട്രാക്ക് ഉണ്ടല്ലോ, അവിടെ പോയിട്ട് നമുക്കത് കറക്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകാം. ചെയ്യാൻ നല്ലത്. പിന്നെ വേറെ ഇതൊക്കെ ഈ ബെൻഡ് മെയിൻ ആയിട്ട് ഇപ്പൊ നമുക്ക് നോക്കണ്ട. ഇവിടെ T4 നോക്കാം. ചേസിന്റെ ഇത് ഭാഗമാണ് നോക്കട്ടെ. ഞാൻ ഇപ്പൊ ഈ കിറ്റ് അയച്ച എനിക്കറിയാം. ഇന്നിപ്പോ സൺഡേ ആണല്ലോ. നാളെ അയച്ചിട്ട് ഞാൻ ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയിരിക്കാം. ഓക്കെ. പിന്നെ T4 ചെക്ക് ചെയ്യാം. പിന്നെ എല്ലാ നമുക്ക് ഇതൊക്കെ എങ്ങനെ കളർ ചെയ്യണം? അതൊക്കെ അത് എന്റെ ബ്രേക്ക് നമുക്ക് നോക്കിയിട്ട് എങ്ങനെ ബ്ലാക്ക് ചെയ്യണമെങ്കിൽ അല്ല, ഒരു വൈറ്റ് സിങ്ക് മതിയാ? ഏതായാലും മതി. കാണാനൊരു ഉള്ള പോലെ മതി. ഒരു ഫ്രഷ്നെസ് കിട്ടുന്ന പോലെ. കമ്പിയോള് ജസ്റ്റ് സിങ്കിനെ പോലെ ചെയ്യാം. വേറെ ഇനിയിപ്പോ എന്തെങ്കിലും അയക്കുമ്പോൾ അറിയാമല്ലേ? നാളെ ഞാൻ ഫുൾ അയച്ചിട്ടേ ഞാൻ കറക്റ്റ് വിളിക്കാം. കാരണം വണ്ടി ഓടിക്കാൻ നോക്കിയാൽ ഒരു ഫ്രഷ്നെസ് പോയി. കുറെ നാളെ ഓടിക്കണേ. അപ്പൊ നമുക്ക് ഓടിക്കുമ്പോൾ ഫ്രഷ്നെസ് പോയി. പിന്നെ രണ്ടാമത് ബോൾട്ടേ എല്ലാം അങ്ങനെ വലിഞ്ഞുണ്ടാവും. ചില ബോൾട്ടിൽ മാറാണ്ടാവും. അതൊക്കെ മാറി കഴിഞ്ഞാൽ വൈബ്രേഷനും ഒക്കെ സ്മൂത്ത് ആവും. ഓക്കെ. നമുക്കത് ഇറിറ്റേഷനായി മാറും. വൈബ്രേഷൻ വന്നല്ലേ ഒരു കറവര സുഖം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിത് ടയറും ഇതൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. എൻ്റെ റിമ്മ് ഫ്രണ്ടിൽ പുതിയത് ഇട്ടുണ്ടായി, സ്പോക്കും പുതിയതാണ്. പിന്നെ ബാക്ക് മാറിയിട്ടില്ല. അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ അത് കോട്ടൺ ഉണ്ടോ എന്താണ്? കോട്ടൺ നിൽക്കാം. എന്തായാലും കോട്ടൺ നമുക്ക് ചെക്ക് ചെയ്യല്ലോ. കോട്ടൺ ചെക്ക് ചെയ്തിട്ട് തന്നെ ചെയ്യല്ലോ. ഓക്കെ. എന്നാലും ഞാൻ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ. പിന്നെ ഇത് അപ്പുറത്തെ പുതിയതല്ലേ? അതെ. ഇത് കാരണം വെച്ചാൽ ഇതിൽ മറ്റേ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇത് ഇട്ടാണ്. അല്ല, ഇതിപ്പോ ഇത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഫിൽറ്ററിന് തടയാണ്ടിരിക്കാൻ. ഓക്കെ. അപ്പൊ പുതിയത് കട്ട് ചെയ്യണം വെച്ചിട്ട് ഇവിടെ സ്പോഞ്ച് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് കട്ടായി പോകും. ജസ്റ്റ് ഒന്ന് മാറ്റ് അടിച്ചാൽ പോലെ അത് മതി. രണ്ടോരേ പോലെ ആക്കിയാൽ പോലെ. ഇന്നർ ബാൻഡിൽ പുതിയതല്ലേ? അത് പുതിയതാ. അതൊക്കെ പുതിയതാ. അപ്പോൾ നമ്മൾ പുതിയ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒന്നും ട്രയൽ ചെയ്തിട്ടില്ല. അപ്പോൾ വണ്ടി ഫുള്ളൊന്ന് റീഫിറ്റ് ചെയ്തിട്ട് ഓടിക്കാന്നുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നോക്കിയിട്ട് ചെയ്യാം. കാരണം വെച്ചാൽ നമുക്ക് ഇവിടെ വീഡിയോ ഇവിടെ അല്ല, എനിക്കും ചാലക്കുടി ഇത് മടക്കി തരാണ്. അപ്പോൾ നമുക്ക് ഇത് പറ്റുന്ന പോലെ ഞാൻ വന്ന് വീഡിയോ എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ട് വീഡിയോയിൽ ആഡ് ചെയ്യാം. വണ്ടി നമ്മളിപ്പോൾ അഴിച്ചു, ഫുള്ളായിട്ട് പീസാക്കി. എൻജിൻ അഴിച്ചിട്ടുണ്ട് ഇതിന്ന്. പിന്നെ സിംഗാമും അതേപോലെ സസ്പെൻഷനൊക്കെ അഴിച്ചിട്ടില്ല, അതൊന്നും വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ബെൻഡും കാര്യങ്ങളും നോക്കണമെങ്കിൽ ഇതൊക്കെ വേണം. അപ്പോൾ അത് കാരണം അതൊന്നും അഴിച്ചിട്ടില്ല. ബാക്കി ഫുള്ള് ചേസാക്കി. പിന്നെ കുറച്ച് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് കാരണം വെച്ചാൽ ഇങ്ങനെ അവർക്ക് ഇങ്ങനെ തന്നെ കൊണ്ടുപോകണം. കാരണം നമ്മൾ ഫുൾ പീസാക്കിയിട്ട് കാര്യമില്ല. അവർ പറഞ്ഞ രീതിക്ക് കൊണ്ടുപോയാൽ നമുക്ക് എന്താ വെച്ചാൽ അതിൻ്റെ കംപ്ലയിൻസ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം ഇപ്പോൾ തന്നെ നമ്മൾ ഫുൾ അഴിച്ചു. പിന്നെ എൻജിനും അഴിച്ചിട്ടുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഈ കവറ് 2 കവർ മുകളിലത്തെ കവർ അഴിച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്യണത്. കാരണം ഫുള്ള് ചെയ്യണില്ല. കേസുമൊന്നും ചെയ്ത് കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള 3 പീസാണ് പെയിൻറ്റ് ചെയ്യണുള്ളൂ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇത് നാളെ തിങ്കളാഴ്ച അല്ലെങ്കിൽ വീക്കിൽ നോക്കണം. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ റേസ് സീസണാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കാര്യമായിട്ട് നമുക്ക് പറ്റുകയാണെങ്കിൽ നോക്കണം. അപ്പോൾ ഇതാണ് ഇനിയുള്ളത്. ഇനിയിപ്പോൾ ഇത് ഫുള്ള് ബ്ലാക്ക് അടിക്കും. ഇതേപോലത്തെ ഈ കളറിന് ഇതൊക്കെ സിൽവർ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയാണ് ഇനി ചെയ്യാൻ പോണത്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് അടുത്ത പ്രാവശ്യം വണ്ടി നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.